മലയാള സിനിമയിൽ ത്രില്ലറിന് വ്യത്യസ്തമായ ഒരു മുഖം സമ്മാനിച്ച സംവിധായകനാണ് ജിത്തു ജോസഫ്. മെമ്മറീസും ദൃശ്യമൊന്നും ദൃശ്യം രണ്ടുമൊക്കെ ജിത്തു ജോസഫിന്റെ ത്രില്ലറിന് മികച്ച ഉദാഹരണങ്ങളാണ്. ഇപ്പോഴിതാ ആസിഫ് അലി ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലെ കൂമൻ പുറത്തിറങ്ങിയിരിക്കുന്നു. ദൃശ്യത്തിന് ശേഷം മറ്റൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായാണ് കൂമൻ പുറത്തിറങ്ങിയത്. തിരക്കഥയ്ക്കൊപ്പം ആസിഫ് അലിയുടെ മികച്ച പ്രകടനം കൂടിയായപ്പോൾ സിനിമ മറ്റൊരു തലത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ഒരു പോലീസ് കോൺസ്റ്റബിളായി എത്തുന്ന ആസിഫ് അലി ഗിരി എന്ന കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. തന്നെ കളിയാക്കുന്നവരോട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന ആസിഫ് അലിയുടെ കഥാപാത്രം വരുത്തിവെക്കുന്ന ചില പ്രശ്നങ്ങളിലൂടെയാണ് സിനിമയുടെ ആദ്യ പകുതി കടന്നു പോകുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് സമ്മാനിച്ചുകൊണ്ട് പ്രേക്ഷകരെ സിനിമയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ത്രില്ലടിപ്പിക്കുന്ന കഥാസന്ദർഭങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുന്ന കൂമനിൽ ഒരു മുൻകാഴ്ച പോലെ പ്രബുദ്ധ കേരളത്തെ ഞെട്ടിച്ച ചില സമകാലിക സംഭവങ്ങളും കടന്നു വരുന്നുണ്ട്. പോലീസ് സേനയിലെ പടലപ്പിണക്കങ്ങളും റാങ്കിങ്ങിലെ ചില വ്യത്യാസങ്ങളെ കുറിച്ചും ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. സ്ലോ ആയി സിനിമ തുടങ്ങി ഗ്രിപ്പ് സെറ്റ് ചെയ്ത് ത്രില്ലർ സിനിമയ്ക്ക് വേണ്ട ഇമ്പോർട്ടന്റ് ഫാക്ടറായി ഇനി എന്ത് എന്ന ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്ത് നിർമ്മിച്ച ഒരു ചിത്രമാണ് കൂമൻ. ആദ്യമായി ആസിഫ് അലി ചിത്തു ജോസഫ് ഒന്നിക്കുമ്പോൾ ത്രില്ലർ സ്വഭാവം നിറഞ്ഞ ഒരു മികച്ച ചിത്രം തന്നെയാണ് പ്രേക്ഷകന് ലഭിക്കുന്നത്. മലയാളത്തിൽ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എടുക്കുന്നത് ജിത്തു ജോസഫ് കഴിഞ്ഞ് ആരുമുള്ളൂ എന്ന് അടിവരയിടുകയാണ് ഈ സിനിമ. കേരള കർണാടക അതിർത്തിയിലെ ഒരു മലയോര ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. വ്യത്യസ്ത സംസ്കാരത്തിലുള്ള ആളുകൾ ഒന്നിച്ചു പാർക്കുന്ന ആ നാട്ടിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വളരെ കർക്കശക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിയെത്തുന്നു. അയാളുടെ സ്വഭാവം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ആളുകളുടെയും നായകന്റെയും ജീവിതത്തെ കീഴ്മേൽ മറിക്കുന്നു. ആ ഗ്രാമത്തിലെ സാധാരണ സംഭവങ്ങൾ അസാധാരണമായി മാറുന്നു. അതിന്റെ പിന്നാലെയുള്ള നായകന്റെ യാത്ര കൂടിയാണ് കൂമൻ. കൂമൻ കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമയല്ല, കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സിനിമയാണ്. അത്തരം എലമെന്റുകൾ കൂമനിലുണ്ട്. ഫസ്റ്റ് ഹാഫ് കാണുന്ന പ്രേക്ഷകർ സെക്കൻഡ് ഹാഫ് പ്രെഡിക്ട് ചെയ്യും, എന്നാൽ സെക്കൻഡ് ഹാഫ് ട്രാക്ക് തന്നെ മാറ്റിമറിക്കുകയാണ് ജിത്തു ജോസഫ്. സിനിമ കാണുന്ന ഒരാൾ പോലും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റിലേക്കാണ് കൂമൻ അവസാനം പ്രേക്ഷകനെ കൊണ്ടെത്തിക്കുന്നത്. സീരിയസ് ആയി പോകുന്ന കഥയിൽ ഇടയ്ക്ക് ചില പോർഷനിൽ സ്ലോ ആവുന്നുണ്ടെങ്കിൽ പോലും തുടക്കത്തിൽ സിനിമ സെറ്റ് ചെയ്ത് വയ്ക്കുന്ന ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഹുക്ക് ത്രൂ ഔട്ട് കിട്ടുന്നുണ്ട്. അതിനൊത്ത രീതിയിലുള്ളതല്ലെങ്കിൽ പോലും സാമാന്യ ഭേദപ്പെട്ട ഒരു എൻഡിങ് പഞ്ചോടുകൂടി സിനിമ അവസാനിക്കുമ്പോൾ ഗംഭീരമായൊരു വാച്ചബിൾ എക്സ്പീരിയൻസ് നൽകുന്നുണ്ട് കൂമൻ. സമകാലിക പ്രസക്തമായ ഒരു വിഷയത്തെ കൈയടക്കത്തോടെ അവതരിപ്പിക്കുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ പക്ക എൻഗേജിംഗ് ആണ് കൂമൻ. ഒരു ലാഗോ അനാവശ്യ സീനുകളോ ഇല്ല. ത്രില്ലടിച്ച് കണ്ടിരുന്നു പോകും നമ്മൾ. സന്ദർഭത്തിനനുസരിച്ചുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ക്യാമറ ചലനങ്ങളും ഒക്കെ പ്രേക്ഷകന്റെ ആസ്വാദന തലം കൂട്ടുന്നുണ്ട്. ആസിഫ് അലിയെ കൂടാതെ രഞ്ജി പണിക്കർ, ബാബുരാജ്, മേഘാനാഥൻ, ഹന്ന രജി കോശി, ആദം അയൂബ്, ബൈജു, ജാഫർ ഇടുക്കി, പൗളി വിൽസൺ തുടങ്ങിയവരൊക്കെ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആൽവിൻ ആന്റണിയും ലിസ്റ്റിൻ സ്റ്റീഫനും ചേർന്നാണ് കൂമൻ നിർമ്മിക്കുന്നത്. അനന്യ ഫിലിംസിന്റെയും മാജിക് ഫ്രെയിംസിന്റെയും ബാനറിലാണ് നിർമ്മാണം. ഏതായാലും ബോക്സ് ഓഫീസിൽ ജൈത്രയാത്ര തുടരുകയാണ് കൂമൻ. ജിത്തു ജോസഫും ആസിഫ് അലിയും ഒന്നിച്ചപ്പോൾ മികച്ചൊരു ദൃശ്യാനുഭവം തന്നെയാണ് നമുക്ക് ലഭിച്ചത്. ആരതി, വാർത്താ ട്രിവാൻഡ്രം, തിരുവനന്തപുരം.